LizaBeth സോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റുള്ളൊരു മീൻ പീരയാണ്. ഞാനിന്ന് തയ്യാറാക്കുന്നത് കൊഴുവ വെച്ചിട്ടാണ്. കൊഴുവ അല്ലെങ്കിൽ നത്തോലി എന്നൊക്കെ പറയും. അപ്പോൾ ഒരുവിധം വലിപ്പമുള്ള മീനാണ് ഇന്ന് എനിക്ക് കിട്ടിയിരിക്കുന്നത്. കുറച്ചുകൂടെ ചെറുതാണെങ്കിൽ ഒന്നും കൂടെ നന്നായിരിക്കും. ഇപ്പോൾ വലിപ്പം ഉണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ അകത്തുനിന്ന് കുറച്ച് മുള്ള് വേണമെങ്കിൽ എടുത്ത് കളയാം, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് 1 കിലോ കൊഴുവയാണ്. പിന്നെ ഇതിലേക്ക് ഒരു 3 ഇഞ്ച് നീളത്തിൽ ഇഞ്ചി എടുത്തിട്ടുണ്ട്, 1 ബോള് വെളുത്തുള്ളി, 8-10 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാം. പിന്നെ 1 സവോള ചെറുതായിട്ട് അരിഞ്ഞത്, സവോളയ്ക്ക് പകരം ചുവന്നുള്ളി ആണെങ്കിലും ചേർത്ത് കൊടുക്കാം, അതൊന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ കുറച്ച് കറിവേപ്പില വേണം. മീൻ പീരയ്ക്ക് ഇഞ്ചി കൂടുതൽ വേണം കേട്ടോ, വെളുത്തുള്ളി അത്രയും വേണ്ട, ഇഞ്ചിയാണ് കൂടുതൽ വേണ്ടത്. പിന്നെ 2 കപ്പ് തേങ്ങ ചിരകിയത്, പാകത്തിന് കുടംപുളി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഫ്രഷ് തേങ്ങയൊന്നുമല്ല കേട്ടോ, കോക്കനട്ട് മിൽക്ക് പൗഡർ 2 സ്പൂൺ 1 കപ്പ് വെള്ളത്തിലേക്ക് കലക്കി വെച്ചിരിക്കുന്നതാണ്. അതും കൂടെ ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടെ നല്ല ടേസ്റ്റ് കിട്ടും മീൻ പീരയ്ക്ക്. ഇനി പാത്രം അടുപ്പ് വയ്ക്കുക. അതിലേക്ക് ഒരു 2 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുക. 2-3 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. അതിലേക്ക് പാകത്തിന് പുളി, കുടംപുളിയാണ് ചേർക്കുന്നത്, കുടംപുളി ഇട്ട് കൊടുക്കുക. പിന്നെ എടുത്തു വെച്ചിരിക്കുന്ന മഞ്ഞൾപ്പൊടിയിൽ നിന്ന് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും ഇഞ്ചിയൊക്കെ ഉണ്ടല്ലോ, അതിൽ നിന്നെല്ലാം കുറേശ്ശെ 1 സ്പൂൺ വീതം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കുറച്ച് ഇടാം. എന്നിട്ട് നല്ലതുപോലെ തിളപ്പിക്കുക. ഈ പുളിയെല്ലാം നന്നായിട്ട് ഇറങ്ങണം. മൂടി വെച്ച് തന്നെ വേവിക്കാം. ഈ സമയത്ത് നമ്മൾ ഒരു ബോൾ എടുക്കുക. ആ ബോളിലേക്ക് ബാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉണ്ടല്ലോ, അതെല്ലാം കൂടെ ചേർത്ത് കൊടുക്കുക. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കാം. 1-2 സ്പൂൺ പച്ച വെളിച്ചെണ്ണയൊക്കെ മതി. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടങ്ങ് തിരുമ്മി കൊടുക്കുക. ഞാനിവിടെ എടുക്കുന്നത് നല്ല നൈസായിട്ട് ചിരകിയ തേങ്ങയാണ്. അതുകൊണ്ട് അത് മിക്സിയിൽ ഒതുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് വലിയ പീസൊക്കെ ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ അത് മിക്സിയിലൊന്ന് ചെറുതായിട്ടൊന്ന് അടിച്ചെടുക്കണം. അരിയരുത്, ഒന്ന് ഒതുക്കിയെടുക്കുക എന്ന് പറയില്ല, അതുപോലെ ഒന്ന് എടുക്കുന്നത് നന്നായിരിക്കും. ഇനി കുറച്ച് ഉപ്പും എടുത്തു വെച്ചിരിക്കുന്ന കുരുമുളക് പൊടിയും തേങ്ങ ചിരകിയതും തേങ്ങാപ്പാലും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ മീൻ ചേർത്ത് കൊടുക്കുകയാണ്. മീൻ ചേർത്ത് എടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യണം. പക്ഷേ കൈ വെച്ചിട്ട് വല്ലാതെ തിരുമ്മി അത് ഉടച്ച് കളയരുത്. അത് ഉടഞ്ഞു പോകാതെ തന്നെ നമ്മളതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സിങ് എല്ലാം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പോൾ പുളിയെല്ലാം നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം. മീൻ ചേർത്ത് കൊടുത്ത് മൂടി വെച്ച് തന്നെ ഇത് വേവിക്കാം കേട്ടോ. പക്ഷേ കുറച്ച് വെള്ളം വേണം. നേക്ക വെള്ളമൊന്നും വേണ്ട, എന്നാലും ഒരു കുറച്ച് വെള്ളം, ഈ മീൻ നന്നായിട്ടൊന്ന് വേവണമല്ലോ, അതിനുള്ള ഒരു വെള്ളം വേണം. ഞാനിതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത്രയും വെള്ളമെങ്കിലും വേണം, എന്നാലാണ് വെന്ത് വരുമ്പോഴത്തേക്കും ഒത്തിരി ഡ്രൈ ആവാതെ കുറച്ചൊരു കുഴഞ്ഞിരിക്കണ പാകത്തിന് ഇരിക്കുകയുള്ളൂ. നിങ്ങൾക്ക് ഒത്തിരി ഡ്രൈ ആക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലെടുക്കാം. ഞാനൊരു കുറച്ചൊരു വെള്ളമയം ഉണ്ടാവും എൻ്റെ പീരയ്ക്ക്, അങ്ങനെയാണ് ഞാനിത് എടുക്കുന്നത്. ഇനി നമുക്കിത് മൂടി വെച്ച് തന്നെ വേവിക്കാം. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ മീൻ ഉടഞ്ഞു പോകാതെ തന്നെ പതുക്കെ ഒന്ന് ഇതുപോലെ മറിച്ചിടാവുള്ളൂ. അപ്പോൾ ഇടയ്ക്ക് നിങ്ങൾക്ക് ഉപ്പും പുളിയൊക്കെ നോക്കാം. പുളി കുറവാണെങ്കിൽ ഒരു കഷ്ണം പുളിയും കൂടെ ചേർത്ത് കൊടുക്കാം, ഉപ്പില്ലെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. അപ്പോൾ മൂടി വെച്ച് തന്നെ വേവിക്കാം. മീൻ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. പാകത്തിന് ഉപ്പ്, പുളി, എരിവ് എല്ലാം ഉണ്ട്. അപ്പോൾ എരിവ് ഇടയ്ക്ക് നിങ്ങൾക്ക് കുറവാണെങ്കിൽ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി
ഫ്ലെയിം ഓഫ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമുക്കിതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. ആദ്യം നമ്മൾ മീൻ തിരുമ്മിയ സമയത്ത് കുറച്ച് ചേർത്ത് കൊടുത്തിരുന്നു. കുറച്ചുകൂടെ പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം. ഒരു 2-3 സ്പൂണൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് 2 മിനിറ്റ് മൂടി വയ്ക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ മീൻ പീര റെഡിയായി കഴിഞ്ഞു. നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണണം, സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.